Earnest Academy Junior Instructor Plumber Module 7 question discussion like സ്വാഗതം എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റിലേക്ക് തന്നെ പോവാം. ഏഴാമത്തെ മൊഡ്യൂൾ ബേസിക്കലി നമ്മളുടെ സാനിറ്ററി എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ഒരു ഏരിയയുമായി ബന്ധപ്പെട്ടുള്ള മൊഡ്യൂളാണ്. മൊഡ്യൂൾ 7 എന്ന് പറയുന്നത്, സോറി 7 ആണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ വാട്ട് ഈസ് ദ ഫുൾ ഫോം ഓഫ് PHE? അപ്പോൾ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഫുൾ ഫോം ഓഫ് PHE എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കേട്ടുണ്ടോ PHE എന്നുള്ളത്? പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ്. റൈറ്റ് ആണ്. പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് എന്നാണ് അതിന്റെ ഒരു ഫുൾ ഫോം വരുന്നുണ്ടാവുക. പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് അല്ലെ. അപ്പം PHE എന്ന് ഉദ്ദേശിക്കുന്നത് പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഫൈൻ. അപ്പൊ മറ്റൊരു ചോദ്യം, ദ കളർ ഓഫ് ഫ്രഷ് ഡൊമസ്റ്റിക് സീവേജ്. കളർ ഓഫ്, ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കൂടുതലും പ്രീവിയസ് ഇയർ ആണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. കളർ ഓഫ് ഫ്രഷ് ഡൊമസ്റ്റിക് സീവേജ് എന്ന് പറയുന്നത് അതെ ഗ്രേ തന്നെയാണ്. ഗ്രേ ആണ്. അപ്പം കളർ ഓഫ് ഫ്രഷ് ഡൊമസ്റ്റിക് സീവേജ് എന്ന് പറയുന്നത് ഗ്രേ ആണ് എന്നുള്ളത്, ഗ്രേ കളർ ആണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. ഓക്കെ, അത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഡാർക്ക് ബ്രൗൺ എന്ന് പറയുന്നത് അത് ഫ്രഷ് ആയിരിക്കണമെന്നില്ല. ഈ പറഞ്ഞ രീതിയിൽ ഡൊമസ്റ്റിക് സീവേജ് സമയത്തിനനുസരിച്ച് അപ്പം ഡിപ്പെൻഡ് ചെയ്ത്. അപ്പം ഫ്രഷ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഇൻസ്റ്റന്റ് ഉള്ള തുടക്കത്തിലുള്ളതാണ് ഫ്രഷ് എന്ന് ഉദ്ദേശിക്കുന്നത്. സമയത്തിനനുസരിച്ചും പിന്നെ അഡീഷനനുസരിച്ച് അതിനകത്ത് വേരിയേഷൻ വന്നുകൊണ്ടേയിരിക്കും. ജനറലി ദ pH വാല്യൂ ഓഫ് ഫ്രഷ് സീവേജ്. അപ്പം കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഫ്രഷ് സീവേജുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ ഈ ബേസിക്സ് ഒക്കെ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ടാവുക. ജനറലി എന്താണ് ആൽക്കലൈൻ ആയിരിക്കും ജനറലി. അപ്പം pH വാല്യൂ ഓഫ് ഫ്രഷ് സീവേജ് എന്ന് പറയുമ്പോൾ ഇവിടെ ഓപ്ഷൻ ഏതാണ്? മോർ ദാൻ 7, ഈക്വൽ ടു 7, ലെസ് ദാൻ 7, ബോത്ത് A and B. മോർ ദാൻ 7 ആയിരിക്കില്ലേ? ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദ വാല്യൂ ഓഫ് pH എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മോർ ദാൻ ഓർ ഈക്വൽ ടു 7 എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. pH വാല്യൂ ഓഫ് ഫ്രഷ് സീവേജ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മോർ ദാൻ 7 ഓർ ഈക്വൽ ടു 7 എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈക്വൽ ടു 7 ഉണ്ട്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ, അപ്പൊ ഉത്തരം വരെ എന്താണ്? ബോത്ത് A and B ആണ്. അപ്പൊ ഓർത്തിരിക്കുക, ഫ്രഷ് സീവേജിന്റെ കളർ എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചുള്ള ഈ രണ്ട് ചോദ്യമാണ് മെയിൻ ആയിട്ട് കണ്ടിട്ടുള്ളത്. pH വാല്യൂ എങ്ങനെയാണ്? ഈ പറഞ്ഞ രീതിയിൽ ആൽക്കലൈൻ ആണ്. ശരിയാണ്, ആൽക്കലൈൻ ആണ്. പക്ഷെ അതെന്താണ്, പല കണ്ടീഷനിലും ഈക്വൽ ടു 7 വരാറുണ്ട് അല്ലെ, ന്യൂട്രലിലും വരാറുണ്ട്. അപ്പം ഈ പറഞ്ഞ രീതിയിൽ ഈക്വൽ ടു 7 അല്ലെങ്കിൽ മോർ ദാൻ 7 എന്നുള്ള ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. ദെൻ ഫ്രഷ് സീവേജിന്റെ കളർ ഗ്രേ കളർ ആണെന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഓർത്തിരിക്കേണ്ടത് ഫ്രഷ് സീവേജുമായി ബന്ധപ്പെട്ട്. അപ്പം ഫ്രഷ് സീവേജ് എന്ന് പറയുമ്പോൾ സീവേജ് വിച്ച് റീസെന്റ്ലി പ്രൊഡ്യൂസ്ഡ് അല്ലെ, ഈ പറഞ്ഞ അടുത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ആ ഒരു സീവേജിനെ വിളിക്കുന്ന പേരാണ് ഫ്രഷ് സീവേജ് എന്ന് പറയുന്നത്. ജനറലി അത് ആൽക്കലൈൻ ഇൻ നേച്ചർ ആണ്, which means pH of fresh sewage is generally more than or equal to 7 അല്ലെ. മോർ ദാൻ ഓർ ഈക്വൽ ടു 7 എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം. കളർ ഓഫ് ഫ്രഷ് സീവേജ്, അതായത് ഡൊമസ്റ്റിക് ഫ്രഷ് സീവേജിന്റെ കളർ ഗ്രേ ആണ്. ഇത്രയും പോയിന്റ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ ആ ഫ്രഷ് സീവേജുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ മറ്റൊരു ചോദ്യം, ജനറലി ഇത് pH വാല്യൂ ഓഫ് സെപ്റ്റിക് സീവേജ്. സെപ്റ്റിക് സീവേജ് അതായത് ഏതാണ്? അസിഡിക് ആണെന്ന് ഓർത്തിരിക്കുക. ലെസ് ദാൻ 7 ആണ്. ഈ പറഞ്ഞ രീതിയിൽ pH വാല്യൂ ഓഫ് സെപ്റ്റിക് സീവേജ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സോയിൽ പൈപ്പ് അല്ലെങ്കിൽ നമ്മുടെ സോയിൽ റിലേറ്റഡ് നൈറ്റ് സോയിൽ അങ്ങനെയുള്ള ഹ്യൂമൻ എക്സ്ക്രീറ്റ് അങ്ങനെയൊക്കെയുള്ള സെപ്റ്റിക് ആയിട്ടുള്ള സീവേജ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അസിഡിക് ആണ് എന്നുള്ളത്. ലെസ് ദാൻ 7 ആണ്, pH വാല്യൂ ലെസ് ദാൻ 7 ആണെന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, ഫൈൻ. Then what is the name of liquid flowing in sewer? സീവറിലൂടെ കടന്നു പോകുന്ന ആ ഒരു അതിനെ നമ്മൾ സീവേജ് എന്ന് പറയാം. സീവേജ് ആണ്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന ലിക്വിഡ് ഫ്ലോയിങ് ഇൻ സീവർ പൈപ്പിലൂടെ അല്ലെങ്കിൽ സീവറേജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു സിസ്റ്റത്തിനെയാണ് സീവറേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പറയുന്ന സീവർ എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു പൈപ്പിനെയാണ് നമ്മൾ സീവർ എന്ന് പറയുന്നത്. അപ്പൊ ഈ സീവറേജ് സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന പൈപ്പാണ് സീവർ പൈപ്പ്. സീവർ പൈപ്പിലൂടെ കടന്നു പോകുന്ന ആ ലിക്വിഡ് അല്ലെങ്കിൽ വേസ്റ്റിനെ വിളിക്കുന്ന പേരാണ് സീവേജ് എന്ന് പറയുന്നത്. സ്റ്റോം വാട്ടർ എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോ റെയിൻ വാട്ടർ ആണ് മെയിൻ ആയിട്ട്. റെയിൻ വാട്ടർ നമ്മൾ സ്റ്റോം വാട്ടർ എന്ന് പറയുന്നത് അല്ലെ, സ്റ്റോം വാട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്തിരുന്നാൽ മതി പോയിന്റ്. മറ്റൊരു ചോദ്യം, ബ്രോക്കൺ ഫർണിച്ചർ, പേപ്പർ, റാക്സ് എക്സെട്ര ആർ കംസ് അണ്ടർ ഗാർബേജ്, റബ്ബിഷ്, റെഫ്യൂസ്. അത് റബ്ബിഷ് ആണ്. ഈ പറയുന്ന റബ്ബിഷ് ആണ്, റബ്ബിഷ്. ഓക്കെ, ഈ പറയുന്ന ബ്രോക്കൺ ഫർണിച്ചർ, പേപ്പർ, റാക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് പഴയ തുണി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ റാക്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. തുണികളൊക്കെ ഉണ്ടല്ലോ, പഴയ തുണികൾ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഈ പറയുന്ന സീവേജിനകത്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറയുന്നത് റബ്ബിഷ് എന്നാണ്. റബ്ബിഷ്. ഓക്കെ,
ഓക്കെ, അപ്പം ബേസിക്കലി ഈ പറയുന്ന വേസ്റ്റിനെ പൊതുവെ പറയുന്ന പേര് റെഫ്യൂസ് എന്നാണ്. നമുക്കൊന്നും വേണ്ടാത്തതിനെ നമ്മൾ എന്ത് പറയാം, റെഫ്യൂസ് എന്നാണ് നമ്മൾ ജനറൽ ആയിട്ട് പറയുന്നത്, റെഫ്യൂസ് ആണ്. ഓക്കെ, തിരുന്നാൽ മതി. The average temperature of sewage sorry, average temperature of sewage in India 20 ഡിഗ്രി 20 degree Celsius ആണ് average temperature of sewage. സീവേജിന്റെ ആവറേജ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എന്താണ്, 20 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓക്കെ, അത് നോർത്തിരുന്നാൽ മതി. അപ്പൊ നോർമൽ വാട്ടറിന്റെ ടെമ്പറേച്ചർ റേഞ്ച് എന്തായിരുന്നു, നമ്മൾ ഡ്രിങ്കിങ് പർപ്പസിന് യൂസ് ചെയ്യുന്ന വാട്ടറിന്റെ ടെമ്പറേച്ചർ റേഞ്ച് എന്തായിരുന്നു? എത്രയാണ്? പറഞ്ഞോളൂ. നോർമൽ ഡ്രിങ്കിങ് വാട്ടർ അല്ലെങ്കിൽ വാട്ടറിന്റെ ഒരു ടെമ്പറേച്ചർ റേഞ്ച് എത്രയായിരുന്നു? പോർട്ടബിൾ വാട്ടറിന്റെ ടെമ്പറേച്ചർ? അതെ അതെ, 10 to 20 എന്നുള്ള ഒരു വാല്യൂ കണ്ടിട്ടുണ്ട് അല്ലെ. 10 to 20 ആണ്. അപ്പൊ കൂടുതലും ഉത്തരമായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ PSC ഉത്തരമായിട്ട് വന്നിട്ടുള്ളത് 10 ആണ്. അപ്പൊ അത് നോർത്തിരുന്നാൽ മതി. അപ്പൊ 26 ഡിഗ്രി സെൽഷ്യസിന് മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറും. റൈറ്റ്, അപ്പൊ അത് നോർത്തിരുന്നാൽ മതി. സ്റ്റാൻഡേർഡ് വാല്യൂ ആണ്. അപ്പൊ 10 ഡിഗ്രി സെൽഷ്യസ് ആണ് നോർമൽ വാട്ടറിന്റെ അല്ലെങ്കിൽ പോർട്ടബിൾ വാട്ടറിന്റെ ഒരു ടെമ്പറേച്ചർ റേഞ്ച്. അപ്പൊ അതിലും കൂടുതലാണ് ഈ പറയുന്ന സ്റ്റാൻഡേർഡ് വാല്യൂ ഇതിന്റെ സീവേജിന്റെ ടെമ്പറേച്ചർ അതിലും കൂടുതലാണ്, 20 ഡിഗ്രി സെൽഷ്യസ് ആണെന്നുള്ളത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഓർത്തിരുന്നാൽ മതി. അപ്പം ഡ്രിങ്കിങ് വാട്ടറിന്റെ ടെമ്പറേച്ചർ എന്ന് വെച്ചാൽ 10 എന്ന് പറഞ്ഞാൽ മതി അല്ലേ? സ്റ്റാൻഡേർഡ് 10. PSC ഉത്തരമായിട്ട് വന്നിട്ടുള്ളത് 10 തന്നെയാണ്, 10 ആണ്. മറ്റൊരു ചോദ്യം, ദ വാട്ടർ കണ്ടന്റ് ഓഫ് സാനിറ്ററി സീവേജ് ഈസ്. അപ്പം സാനിറ്ററി സീവേജിനകത്തുള്ള വാട്ടർ കണ്ടന്റ് എങ്ങനെയാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഡി റൈറ്റ് ആണ്. ഓപ്ഷൻ ഡി 99.9% ആണെന്ത് നമ്മളുടെ സാനിറ്ററി സീവേജിനകത്തുള്ള വാട്ടർ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പം 99.9% അപ്പൊ 0.1% എന്തായിരിക്കും? സോളിഡ്സ് ആയിരിക്കും. അതെ, സോളിഡ്സ് ആയിരിക്കും. അത് സോളിഡ്സ് ആയിരിക്കും. ഓക്കെ, അപ്പൊ അത് ഓർത്തിരുന്നാൽ മതി. ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഈ 2 പോയിന്റ് ആണ് മെയിൻ ആയിട്ട്. എന്താണ് ഈ പറയുന്ന അതിനകത്ത് വാട്ടർ കണ്ടന്റ് എത്രയാണെന്ന് വെച്ചാൽ 99.9% വാട്ടർ ആണ്, 0.1% സോളിഡ്സ് ആയിരിക്കും. ദെൻ ആവറേജ് ടെമ്പറേച്ചർ ഓഫ് സീവേജ് ഇൻ ഇന്ത്യ 20 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് കൂടി മെയിൻ ആയിട്ട് ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ സീവേജ് എന്ന് പറയുമ്പോൾ ബേസിക്കലി മിക്സർ ഓഫ് വേസ്റ്റ് ആണ്. ഈ പറഞ്ഞ വേസ്റ്റിന്റെ ഒരു മിക്സ് ആണ്. അതിനകത്ത് ഈ പറഞ്ഞ റെസിഡൻഷ്യൽ ഉണ്ടാവും, പബ്ലിക് ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ആയിട്ടുണ്ടാവും. ഒക്കെ അങ്ങനെയുള്ള എല്ലാ വേസ്റ്റിനെയും നമ്മൾ ബേസിക്കലി ഇത് പറയുന്നത് സീവേജ് എന്ന് പറയും. ഓക്കെ, സോ മറ്റൊരു ചോദ്യം, what is the name of water coming out of the kitchen, bathroom, wash basin, etc. കൂടുതലും ക്വസ്റ്റ്യനകത്ത് കണ്ടിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. റൈറ്റ് ആൻസർ ആണ്, സള്ളേജ് അല്ലെ. കൂടുതലും മിക്ക ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും അതിനകത്തൊരു ചോദ്യം ഇതാണ്. അതായത് ഈ പറഞ്ഞ കിച്ചണ്, വാഷ്റൂം, മീൻസ് ബാത്റൂംസ്, കിച്ചണ്, വാഷ് ബേസിന്, അതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ, അതിനകത്തൊക്കെ വരുന്ന വാട്ടർ, അതായത് സീവേജ് വാട്ടർ ഉണ്ടാവുമല്ലോ, വേസ്റ്റ് വാട്ടർ ഉണ്ടാവും. സോ അത് ഇതിനെ നമ്മൾ പറയുന്നത് സള്ളേജ് എന്നാണ്. അത് നോക്കിയിരുന്നാൽ മതി. ഏതാണ് വേസ്റ്റ് വാട്ടർ എന്ന് പറഞ്ഞാൽ? അതെ, വേസ്റ്റ് വാട്ടർ എന്ന് പറഞ്ഞാൽ ബേസിക്കലി അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വേസ്റ്റ് വാട്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്. ഡൊമസ്റ്റിക് സീവേജ് ആൻഡ് ഇൻഡസ്ട്രിയൽ സീവേജ് കളക്റ്റീവ്ലി ഈസ് കോൾഡ് ആസ് ഡാഷ്. ഡൊമസ്റ്റിക് സീവേജും അതായത് ഗാർഹികമായിട്ടുള്ള വീടുകളിൽ നിന്നുള്ള സീവേജും ഇൻഡസ്ട്രിയിൽ നിന്നുള്ള സീവേജിനൊക്കെ നമ്മൾ കളക്റ്റീവ്ലി നമ്മൾ ഒരു പേര് പറയാറുണ്ട്. DWF എന്ന് പറഞ്ഞാൽ എന്താണ്? DWF എന്ന് പറഞ്ഞാൽ ഡ്രൈ വെതർ ഫ്ലോ ആണ്. സ്ലഡ്ജ്, അതുപോലെ തന്നെ WWF എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? വെറ്റ് വെതർ ഫ്ലോ. നൈറ്റ് സോയിൽ, വെറ്റ് വെതർ ഫ്ലോ ആണ്. അപ്പൊ ഇതിനകത്ത് ഏതായിരിക്കും? ഡൊമസ്റ്റിക് സീവേജും ഇൻഡസ്ട്രിയൽ സീവേജിനെയാണ് നമ്മൾ മൊത്തത്തിൽ പറയുന്നത്. അതെ, സംശയമൊന്നും വേണ്ട. ഡ്രൈ വെതർ ഫ്ലോ ആണ് നമ്മൾ മെയിൻ ആയിട്ട് ഡൊമസ്റ്റിക് സീവേജിനെയുടെ ഇൻഡസ്ട്രിയൽ സീവേജിനെയുടെ കളക്റ്റീവ്ലി പറയുന്നത് DWF, ഡ്രൈ വെതർ ഫ്ലോ ആണ്. ഓക്കെ, ഡ്രൈ വെതർ ഫ്ലോ ആണ്. അപ്പോൾ ഡൊമസ്റ്റിക് സീവേജ് ആൻഡ് ഇൻഡസ്ട്രിയൽ സീവേജ് കളക്റ്റീവ്ലി കോൾഡ് ഈ പറഞ്ഞത് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, ഡ്രൈ വെതർ ഫ്ലോ ആണ്, സംശയമൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് ഡ്രൈ വെതർ ഫ്ലോ എന്ന് പറയുമ്പോൾ അതിനകത്ത് സ്റ്റോം വാട്ടർ ഉണ്ടാവോ? ഇല്ല, അതിനകത്ത് സ്റ്റോം വാട്ടർ, മഴവെള്ളം അങ്ങനെയുള്ളതൊന്നും കാണത്തില്ല. ഈ പറഞ്ഞ രീതിയിൽ ഡൊമസ്റ്റിക് സീവേജ്, ഇൻഡസ്ട്രിയൽ സീവേജ് മാത്രമേ ഉള്ളൂ. സ്റ്റോം വാട്ടർ വേറെയാണ്. അപ്പൊ അത് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ എന്താണ് അത് ക്യാരി ചെയ്യുമ്പോഴും എന്താണ് ഈ പറഞ്ഞ വെറ്റ് വെതർ ഫ്ലോ അല്ലെങ്കിൽ വേറെ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഇറ്റ് ഇൻഡിക്കേറ്റ്സ് നോർമൽ ഫ്ലോ ഡ്യൂറിംഗ് ദ ഡ്രൈ സീസൺ. ഡ്രൈ സീസണുള്ള ഒരു ഫ്ലോ ആണ് നമ്മൾ ഡ്രൈ വെതർ ഫ്ലോ എന്ന് ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് കാർബോണിക് ആൻഡ് പോയിസണസ് മെറ്റീരിയൽ ആണ് ഈ പറയുന്ന ഡ്രൈ വെതർ ഫ്ലോയ്ക്കകത്ത് വരുന്ന സീവേജിനകത്ത് ഉണ്ടാവുക. അപ്പൊ ഇത്തരത്തിലുള്ള DWF, ഡ്രൈ വെതർ ഫ്ലോ എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം? എസെൻഷ്യൽ ആയിട്ടും നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തിയതിന് വേണ്ടി അത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ പറഞ്ഞ സ്റ്റോം വാട്ടർ എന്ന് പറയുമ്പോൾ അത് ട്രീറ്റ്മെന്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാര്യം അത് ഡയറക്ട്ലി നമ്മൾ ഏതെങ്കിലും ഒരു എന്താണ് പുഴയിലേക്കോ അല്ലെങ്കിൽ മറ്റ് ബോഡീസ് വാട്ടർ സോഴ്സിലേക്കോ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും? അത് കണക്ട് ചെയ്ത് വിടുന്നുണ്ടാവും. ഓക്കെ, അത് നോർത്തിരുന്നാൽ മതി. പക്ഷേ DWF ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്തതിനു ശേഷം മാത്രമേ നമ്മൾ
പുറത്തേക്ക് കളയാൻ അല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അന്ന് ഓർത്തിരുന്നാൽ മതി. വിച്ച് ഫാക്ടർ ഡസ് സാനിറ്ററി സീവേജ് ക്വാണ്ടിറ്റി ഡയറക്ട്ലി ഡിപ്പെൻഡ്സ് അപ്പോൺ? അപ്പം ഈ സാനിറ്ററി സീവേജിന്റെ ക്വാണ്ടിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടർ ഏതാണ്? അളവ്. ഇപ്പം സാനിറ്ററി സീവേജിന്റെ അളവ് ഏതായിരിക്കും? ഓപ്ഷൻ പോപ്പുലേഷൻ ആണ്. പ്രീവിയസ് ക്വസ്റ്റൻ തന്നെയാണ്. ഈ പറഞ്ഞ നമ്മുടെ സാനിറ്ററി സീവേജിന്റെ ക്വാണ്ടിറ്റിയെ പോപ്പുലേഷൻ ഏരിയ നമ്മുടെ ബി ആണ്, പോപ്പുലേഷൻ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അതൊന്ന് ഓർത്തിരിക്കാം. മറ്റൊരു ചോദ്യം, ദ പൈപ്പ് ഓർ സീവർ the top point of inner circle if looking at the section of the construction. ഒരു പൈപ്പ് അല്ലെങ്കിൽ സീവർ കൺസ്ട്രക്ട് ചെയ്യുക, അതിന്റെ ടോപ്പ് പോയിന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്രൗൺ എന്ന് വിളിക്കുന്നത് അല്ലെ. ടോപ്പ് പോയിന്റിനെ നമ്മൾ ക്രൗൺ വിളിക്കുന്നു. അപ്പം ബോട്ടം പോയിന്റിനെ നമ്മൾ എന്ത് വിളിക്കുക? ഇൻവേർട്ട്. ഇനി ബോട്ടം പോയിന്റ് നമ്മൾ ഇൻവേർട്ട് എന്ന് പറയാം. അപ്പൊ അതിന്റെ ലെവലാണ് നമ്മുടെ ഈ സ്പ്രിംഗ് ലൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തിരിക്കണം. അത് സീവറുമായി ബന്ധപ്പെട്ട് അതിന്റെ ആ ഒരു സ്പെസിഫിക്കേഷൻ എങ്ങനെയാണ്, ഒരു പൈപ്പിന്റെ പാർട്സ് അല്ലെങ്കിൽ ഒരു ഏരിയ നോക്കുമ്പോൾ പൈപ്പിന്റെ സ്പെസിഫിക്കേഷൻ നമുക്ക് നമ്മൾ ഇപ്പൊ ഇൻവേർട്ട് ഉണ്ട്, ക്രൗൺ ഉണ്ട്, സ്പ്രിംഗ് ലൈൻ ഉണ്ട്. ഓക്കെ, അതൊന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം ഇവിടെ അത് ഈ സീവർ പൈപ്പ് എന്ന് പറഞ്ഞാൽ പൈപ്പ് ആവാം, അല്ലെങ്കിൽ സീവർ ചാനൽ ആവാം, ടണൽ ആവാം. അവിടെയൊക്കെ ഈ പറഞ്ഞ എന്താണ് ഇൻവേർട്ട് എന്ന് പറയുന്നത് ലോവസ്റ്റ് പോർഷൻ ആയിരിക്കും നമ്മൾ ഇൻവേർട്ട് എന്ന് പറയുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ നോർമലി സർക്കുലർ ഇൻ ഷേപ്പ് ആണ്. സാധാരണ നമ്മൾ ഈ പറയുന്ന നോർമൽ എന്താണ് സീവർ പൈപ്പുകളുടെ ഒരു ക്രോസ് സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സർക്കുലർ ആണ്. അപ്പൊ അതിനകത്ത് ടോപ്പ് പോർഷനെ നമ്മൾ ടോപ്പ് പോർഷൻ നമ്മൾ ക്രൗൺ എന്നും ഇൻവേർട്ട് എന്ന് പറയുന്നത് ബോട്ടം പോർഷനെയാണ് നമ്മൾ പറയുന്നുണ്ടാവും. കൺസ്ട്രക്ഷൻ നോക്കുമ്പോൾ ഈ ഒരു ക്രോസ് സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ എന്താണ് ഒരു ക്രോസ് സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ക്രൗൺ എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയയും ഇൻവേർട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയ ആയിരിക്കും. ഒന്ന് ഓർത്തിരുന്നാൽ മതി. മറ്റൊരു ചോദ്യം, the wastewater from sink, wash basin, bathtub and washing machine. അതിന് നമ്മൾ മറ്റൊരു പേരോട് പറയാറുണ്ട്, ഗ്രേ വാട്ടർ, ബ്ലാക്ക് വാട്ടർ, ബ്രാക്കിഷ് വാട്ടർ, സെപ്പറേറ്റ്. അത് ഗ്രേ വാട്ടർ ആണ്. അപ്പൊ ഗ്രേ വാട്ടർ നമ്മൾ പറയാം, ഗ്രേ വാട്ടർ ആണ്, സംശയമൊന്നും വേണ്ട, ഗ്രേ വാട്ടർ ആണ്. സോ ഇത്തരത്തില് ഗ്രേ വാട്ടർ ഉണ്ട്. ബ്രാക്കിഷ് വാട്ടർ എന്ന് പറഞ്ഞാൽ എന്താ? സോൾട്ടി വാട്ടർ ആണ്. അപ്പൊ സാധാരണ വെള്ളത്തെക്കാട്ടി കുറച്ചുകൂടെ ഉപ്പൊക്കെ കൂടുതലുള്ള, എന്നാൽ ഈ പറഞ്ഞ സീ വാട്ടറിന് അത്രയും ഉണ്ടാവില്ല, അങ്ങനെയുള്ളതാണ് ബ്രാക്കിഷ് വാട്ടർ എന്ന് പറയുന്നത്. സോ അത് മൂന്നും ഒന്ന് ഓർത്തിരുന്നാൽ മതി. മെയിൻ ആയിട്ടുള്ള ബ്ലാക്ക് വാട്ടർ ഉണ്ട്. അപ്പം ബ്ലാക്ക് വാട്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ടോയ്ലറ്റ്സിൽ നിന്നൊക്കെ ഉള്ള അല്ലെങ്കിൽ സോയിൽ പൈപ്പിലൂടെ വരുന്ന വേസ്റ്റ് വാട്ടറിനെയാണ് നമ്മൾ പറയുന്നത് ബ്ലാക്ക് വാട്ടർ എന്ന് പറയുന്നത്. ഗ്രേ വാട്ടർ എന്ന് പറഞ്ഞാൽ വാട്ടർ ദാറ്റ് ഈസ് വേസ്റ്റ് വാട്ടർ ഫ്രം സിങ്ക്, വാഷ് ബേസിൻ, ബാത്ത് ടബ് എക്സെട്ര, വാഷിംഗ് മെഷീൻസ്, അതൊക്കെയാണ് ഗ്രേ വാട്ടർ എന്ന് പറയുന്നത്. ദെൻ ബ്രാക്കിഷ് വാട്ടർ എന്ന് പറയുന്നത്, അങ്ങനെ വെള്ളം ഉണ്ടല്ലോ, ബ്രാക്കിഷ് വാട്ടർ എന്ന് പറയുന്നത് സോൾട്ടിയർ ദാൻ ഫ്രഷ് വാട്ടർ. ഫ്രഷ് വാട്ടറിനെക്കാട്ടി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പുരസമൊക്കെ കൂടുതലുള്ളതാണ്, സോൾട്ടിയർ ആണ്. പക്ഷെ എത്രയില്ല നമ്മുടെ ഈ പറയുന്ന നമ്മുടെ കടലിന്റെ വെള്ളത്തിലെയും കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. ഓക്കെ, അപ്പൊ ഇൻ ബിറ്റ്വീൻ ഉള്ള ഒരു സോൾട്ടിയർ കണ്ടന്റ് ആണ് ഈ പറയുന്ന ബ്രാക്കിഷ് വാട്ടർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കടലിലെ വെള്ളത്തിൽ അത്രയും ഉപ്പില്ല, എന്നാൽ ഫ്രഷ് വാട്ടറിനെക്കാട്ടി ഉപ്പുണ്ട് താനും. അത്തരത്തിലുള്ള വെള്ളത്തെയാണ് നമ്മൾ ബ്രാക്കിഷ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പം ഗ്രേ വാട്ടർ എന്താണ്, ബ്ലാക്ക് വാട്ടർ എന്താണ്, ബ്രാക്കിഷ് വാട്ടർ എന്താണെന്നുള്ളത് ഒരു ഐഡിയ നമുക്ക് വേണം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? ഇത്രയും ക്വസ്റ്റ്യൻ ഓക്കെ അല്ലേ? ഓക്കെ. ഇത് കൂടുതലും പ്രീവിയസ് തന്നെയാണ്. വിച്ച് ടൈപ്പ് ഓഫ് സീവർ സിസ്റ്റം ആർ പ്രിഫേർഡ് ഇൻ ഇന്ത്യ? മറ്റൊരു ചോദ്യം. പ്രിഫർ ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ പ്രിഫർ ചെയ്യുന്നത് അത് കമ്പൈൻഡ് ആണ്. അപ്പൊ അല്ല, ഈ പറഞ്ഞതിൽ പാർഷ്യലി ടൈപ്പ് ഉണ്ട്, സെപ്പറേറ്റ് ടൈപ്പ് ഉണ്ട്, കമ്പൈൻഡ് ടൈപ്പ് ഉണ്ട്. അപ്പൊ അത് മൂന്നും ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം ഇതിനകത്ത് കമ്പൈൻഡ് ടൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രൈ വെതർ ഫ്ലോയും അതുപോലെ തന്നെ വെറ്റ് വെതർ ഫ്ലോയും കമ്പൈൻ ചെയ്ത് ഒറ്റ സീവറിലൂടെ ആയിരിക്കും നമ്മൾ വിടുന്നുണ്ടാവുക. സോ അതാണ് കമ്പൈൻഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്തിരിക്കാം. Then which type of sewer system are preferred for area that receives moderate intense rainfall with occasional heavy rains? അപ്പൊ ഒരു കണ്ടീഷൻ വരുന്നുണ്ട്. ഇപ്പം അൺഈവൻ റെയിൻഫാൾ, ഈവൻ റെയിൻഫാൾ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് എന്താണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ്, ആ ഒരു റെയിൻഫോളിന്റെ കണ്ടീഷൻ മോഡറേറ്റ് ഇന്റൻസ് റെയിൻഫോൾ ആണ് വിത്ത് ഒക്കേഷണലി ഹെവി, അല്ലെ, പല സമയങ്ങളിലും ഒക്കേഷണൽ ആയിട്ട് എന്ത് ചെയ്യും, ഹെവി റെയിൻസും വരുന്നുണ്ടാവും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇങ്ങനെ ഒരു സെന്റൻസ് വന്നാൽ, ഈ ഒരു കണ്ടീഷൻ വന്നാൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് പാർഷ്യലി സെപ്പറേറ്റ് ആണ്. പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റം ആണ് നമ്മൾ ഓർത്തിരിക്കാം. പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റം ആണ്. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു കണ്ടീഷനാണ്. സൂട്ടബിൾ ഫോർ ഏരിയാസ് വിച്ച് റിസീവ് മോഡറേറ്റ് ഇന്റൻസ് റെയിൻഫോൾ വിത്ത് ഒക്കേഷണൽ ഹെവി റെയിൻസ് എന്ന് പറയുന്നത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റം ആണ്. അപ്പൊ ഈ പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ബേസിക്കലി
എന്താണ് അപ്പം നമ്മുടെ വീടിനുള്ളിൽ നിന്ന് വരുന്നത് ഒരു പൈപ്പിലൂടെ അങ്ങ് പോകും. വീടിന് പുറത്തുനിന്ന് വരുന്ന, ഫോർ എക്സാമ്പിൾ വീടിന് പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ തൊടിയിൽ അല്ലെങ്കിൽ പാടത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടിന് എന്താണ് മുറ്റത്തൊക്കെ ഉള്ള വെള്ളം നമ്മൾ എന്ത് ചെയ്യും, കളക്ട് ചെയ്തൊരു കോമൺ എന്താണ് നമ്മളുടെ ആ ഒരു കാന അല്ലെങ്കിൽ ഓട വഴിയൊക്കെ കളക്ട് ചെയ്ത് വിടുന്നുണ്ടാവും. സോ അതാണ് ഈ പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റം. അപ്പൊ ഒരു പരിധി വരെ ഒരുമിച്ച് വന്നിട്ട് പിന്നെ എന്താ ചെയ്യുന്നുണ്ടാവും, അത് സെപ്പറേറ്റ് ചെയ്ത് പോകുന്നുണ്ടാവും. അപ്പൊ ഡൊമസ്റ്റിക്, ഫോർ എക്സാമ്പിൾ ഇൻ ദി സിസ്റ്റം ഡൊമസ്റ്റിക് ആൻഡ് ഇൻഡസ്ട്രിയൽ സീവേജ് and the storm water which is drained from backyards roof of house are carried at the same set of sewers. ഈ പറഞ്ഞ രീതിയിൽ അപ്പം ഡൊമസ്റ്റിക്, ഇൻഡസ്ട്രിയൽ സീവേജ്, പിന്നെ വെള്ളം അതായത് നമ്മുടെ റൂഫിൽ നിന്ന് വീഴുന്നത്, ബാക്ക് യാർഡ്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നത് ഒറ്റ പൈപ്പിലായിരിക്കും, സെയിം സെറ്റ് ഓഫ് സീവേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെ സ്റ്റോം വാട്ടർ ഡ്രെയിൻഡ് ഫ്രം ഹൗസ് ഫ്രണ്ട് ആസ് വെൽ ആസ് സ്ട്രീറ്റ്, റോഡ്, അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒരു എന്താണ് ഒരു കൺവേ സിസ്റ്റം ഉണ്ടാവും. അതിന് സെപ്പറേറ്റ് സെറ്റ് ഓഫ് ഓപ്പൺ ഡ്രെയിൻസ് കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഇതാണ് പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റം എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്തരത്തില് സീവേജും അതുപോലെ തന്നെ സ്റ്റോം വാട്ടറും ഇവിടെ നിന്നാണ്, സീവറിൽ നിന്നൊക്കെ നമ്മൾ യൂഷ്വലി ഡെലിവേർഡ് ടു സീവേജ് ട്രീറ്റ്മെന്റ്. അപ്പൊ ഇത്തരത്തിലുള്ള നമ്മൾ പൈപ്പിലൂടെ കടത്തി വിടുന്നത് എന്ത് ചെയ്യും, നമ്മൾ ഈ പറയുന്ന ഒരു ട്രീറ്റ്മെന്റിലേക്ക്, അതപ്പം ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് ഈ പറയുന്ന DWF മാത്രമാണോ വരുന്നത്? അല്ല, അവിടെ സ്റ്റോം വാട്ടറും കൂടി വരുന്നുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ പഠിച്ചു സ്റ്റോം വാട്ടർ ട്രീറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കേസിൽ പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റത്തിനകത്ത് സ്റ്റോം വാട്ടർ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു കുറച്ച് ഭാഗം അല്ലെങ്കിൽ ഒരു ചെറിയ എമൗണ്ട് സ്റ്റോം വാട്ടർ കൂടി നമ്മൾ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് നമ്മൾ വിടുന്നുണ്ടാവും. പിന്നെ ബാക്കി കളക്ട് ചെയ്യുന്ന സ്റ്റോം വാട്ടർ ഉണ്ടാവുമല്ലോ, ഈ പുറത്തു നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന, സ്ട്രീറ്റിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്നത്, അത് നമ്മൾ ഓപ്പൺ ആയിട്ട് നമ്മൾ എങ്ങോട്ട് വിടും, നാച്ചുറൽ സ്ട്രീം അല്ലെങ്കിൽ റിവറിലേക്കൊക്കെ ഡിസ്പോസ് ചെയ്ത് വിടത്തേ ഉള്ളൂ. അപ്പൊ അതാണ് ഓർത്തിരിക്കേണ്ടത്, പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റം. പക്ഷെ ഇന്ത്യയിൽ യൂസ് ചെയ്യുന്നത് കമ്പൈൻഡ് സിസ്റ്റം ആണ്. എന്നാൽ ഇങ്ങനൊരു കേസ് വരികയാണ്, വിച്ച് റിസീവ്സ് മോഡറേറ്റ് ഇന്റൻസ് റെയിൻഫോൾ വിത്ത് ഒക്കേഷണൽ ഹെവി റെയിൻസ് ആണെന്നുണ്ടെങ്കിൽ അത് പാർഷ്യലി, ഇത് ചോദിച്ചു കണ്ടിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇട്ടുന്നേ ഉള്ളൂ, പാർഷ്യലി സെപ്പറേറ്റ് സിസ്റ്റം ആണ്. ഓക്കെ ആണല്ലോ? ഓക്കെ അല്ലേ? ഓക്കെ, ഫൈൻ, ഓർത്തിരുന്നാൽ മതി. നെക്സ്റ്റ്, ദ സീവർ വിച്ച് ഒബ്റ്റെയിൻ ഇറ്റ്സ് ഡിസ്ചാർജ് ഡയറക്ട്ലി ഫ്രം ബിൽഡിംഗ് ഈസ് നോൺ ഡയറക്ട്ലി ഫ്രം ബിൽഡിംഗ്. സീവർ ഡിസ്ചാർജ് ഡയറക്ട്ലി ഫ്രം ബിൽഡിംഗ് ഈസ് നോൺ ആസ് ലാറ്ററൽ സീവർ, മെയിൻ സീവർ, കമ്പൈൻഡ് സീവർ, അതുപോലെ തന്നെ ഹൗസ് സീവർ. ലാറ്ററൽ, അത് സംശയമൊന്നും വേണ്ട, ലാറ്ററൽ സീവർ തന്നെയാണ്. ഈ പറയുന്ന രീതിയിൽ ബിൽഡിംഗിൽ നിന്നൊക്കെ ആണെങ്കിൽ അത് ലാറ്ററൽ സീവർ ആണ്. ഡയറക്റ്റ് ഒരു ഹൗസിൽ നിന്നാണെങ്കിൽ നമുക്ക് തന്നെ പറയാം ഹൗസ് സീവർ എന്ന് പറയാം. ഓക്കെ, ഹൗസ് സീവർ എന്നാണ് പറയാം. അപ്പൊ അത് രണ്ടും ഒന്ന് ഓർത്തിരുന്നാൽ മതി, രണ്ടും ഹൗസ് സീവറും ബിൽഡിംഗ്. അപ്പൊ ഹൗസിൽ നിന്ന് വരുന്ന ഹൗസ്, പക്ഷെ ബിൽഡിംഗിൽ അതെ ലാറ്ററൽ സീവർ ആണ്. ഉത്തരം ലാറ്ററൽ സീവർ ആണ്. ഉത്തരം ലാറ്ററൽ സീവർ ആണ്. പക്ഷെ ബിൽഡിങ്ങിന് പകരം അവിടെ ഹൗസ് ആണ് വന്നതെന്നുണ്ടെങ്കിൽ അത് ഹൗസ് സീവർ ആണ്. ബിൽഡിങ്ങിന് പകരം ഹൗസ് ആണ് വന്നതെന്നുണ്ടെങ്കിൽ അത് ഹൗസ് സീവർ ആണ്. അപ്പൊ ഒന്ന് ഓർത്തിരുന്നാൽ മതി. ലാറ്ററൽ സീവർ എന്ന് പറയുമ്പോൾ വിച്ച് ഒബ്റ്റെയിൻ ഇറ്റ്സ് ഡിസ്ചാർജ് ഒബ്റ്റെയിൻ ചെയ്യുന്നത് എവിടുന്നാണ്? ഡയറക്ട്ലി ഫ്രം ബിൽഡിംഗ്സ് ആണ്. ഡയറക്ട്ലി ഫ്രം ബിൽഡിംഗ്സ് എന്ന് പറഞ്ഞാൽ അത് ലാറ്ററൽ സീവർ ആണ്. ഓക്കെ, കമ്പൈൻ സീവർ എന്ന് പറയുമ്പോൾ സീവേജും അതുപോലെ തന്നെ സ്റ്റോം വാട്ടറോടെ നമ്മൾ കമ്പൈൻ ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിലാണ് അത് ഈ പറയുന്ന കമ്പൈൻ സീവർ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹൗസ് സീവർ എന്ന് പറയുമ്പോൾ ഡിസ്ചാർജ് ഫ്രം ഇൻഡിവിജ്വൽ ഹൗസ്, ഓരോ വീടുകളിൽ നിന്നും, അല്ലെ? ഈ പറഞ്ഞ ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ അവിടെ കുറെ അധികം വീടുകൾ ഉണ്ടാവാം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം ഇൻഡിവിജ്വൽ ഹൗസിൽ നിന്നാണ് നമ്മൾ ഡിസ്ചാർജ് കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഹൗസ് സീവർ എന്ന് പറയാം. ഈ ഹൗസ് സീവർ വന്നിട്ടാണ്, പല ഹൗസ് സീവറുകൾ വന്നിട്ടാണ് നമ്മൾ ലാറ്ററൽ സീവറിലേക്ക് വരുന്നുണ്ടാവുക. ഓക്കെ, അങ്ങനെയാണ് ആ ഒരു സിസ്റ്റം പോകുന്നുണ്ടാവുക. ദെൻ ഡിപ്രസ്ഡ് സീവർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഡിപ്രസ്ഡ് സീവർ, അങ്ങനെ ഒരു വീട് തന്നെ. ഡിപ്രസ്ഡ് സീവർ എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസോ മറ്റു കാര്യങ്ങളോ, അപ്പൊ ഫോർ എക്സാമ്പിൾ അത് ഇത്തരത്തിൽ ചരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള, അപ്പൊ ഇവിടെ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലൂടെ ഡയറക്റ്റ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അത് താഴ്ത്തി നമ്മൾ കൊണ്ടുപോകും. സോ അതിനെയാണ് നമ്മൾ ഡിപ്രസ്ഡ് സീവർ എന്ന് പറയുന്നത്. സോ ഒബ്സ്ട്രക്ഷൻസ് ഈസ് മെറ്റ്, ദ സീവർ ഈസ് കൺസ്ട്രക്ടഡ് ലോവർ ദാൻ ദ അഡ്ജസന്റ് സെക്ഷൻ. ഈ പറഞ്ഞ രീതിയിൽ ഇതാണ് നമ്മുടെ ലെവൽ. ആ ലെവലിൽ നിന്ന് അഡ്ജസന്റ് സെക്ഷൻ നോക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത്യാവശ്യം ഒന്ന് താഴ്ത്തി ഡിപ്രസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇത് കൊണ്ടുവന്നുണ്ടാവുക. സോ അതിനെയാണ് നമ്മൾ ഡിപ്രസ്ഡ് സീവർ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയാണ് സീവറുമായി ബന്ധപ്പെട്ട് മെയിൻ ആയിട്ടൊക്കെ ഒന്ന് ഓർത്തിരിക്കേണ്ട ഒരു ഏരിയ. ഓക്കെ ആണോ? ഓക്കെ, ഫൈൻ. മറ്റൊരു ചോദ്യം, ആസ് പെർ IS 6908-1975 the diameter range of cast iron sewer pipe. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ഏരിയ ആണ് സീവർ പൈപ്പുകളുടെ ആ ഒരു ഡയമീറ്റർ ഏരിയ എന്ന് പറയുന്നത്. സീവർ പൈപ്പുകളുടെ ഡയമീറ്റർ ഏരിയ. അപ്പൊ കാസ്റ്റ് അയൺ സീവർ പൈപ്പ് അല്ലെങ്കിൽ ആസ്പെറ്റോ സിമെന്റ് അല്ലെങ്കിൽ സ്റ്റോൺ വെയർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്, അങ്ങനെ കുറെ നമ്മൾ സീവർ പൈപ്പുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് കാസ്റ്റ് അയൺ സീവർ പൈപ്പിന്റെ ഡയമീറ്റർ റേഞ്ച് എത്രയാണെന്നുള്ളതാണ് ചോദ്യം. ഇത് 150 to 750. കാസ്റ്റ് അയൺ ആകുമ്പോൾ 150 to 750 mm ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ കാസ്റ്റ് അയൺ ആകുമ്പോൾ 150 to 750 ആണ്.
ഇനി അതല്ല AC ആസ്പെറ്റോ സിമെന്റ് ആയിരുന്നെങ്കിലോ 80 to 60, 600. ആസ്പെറ്റോ സിമെന്റ് ആണെന്നുണ്ടെങ്കിൽ 80 mm മുതൽ 600 mm വരെയാണ്. ആസ്പെറ്റോ സിമെന്റ് ആണെന്നുണ്ടെങ്കിൽ 80 mm മുതൽ 600 mm. കാസ്റ്റേൺ ആണെന്നുണ്ടെങ്കിൽ 180 മുതൽ 750 എന്ന് പറയുന്നതാണ്. അപ്പൊ 20 mm മുതൽ 315 mm എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? PVC പ്ലാസ്റ്റിക് അല്ലെങ്കിൽ PVC PVC സീവർ പൈപ്പോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഓറിയന്റഡ് ആയിട്ടുള്ള സീവർ പൈപ്പുകളൊക്കെ 20 mm മുതൽ 315 mm വരെയാണെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ 100 mm മുതൽ 600 mm വരുന്നത് ഏതായിരിക്കും? 100 mm സ്റ്റോൺ വെയർ പൈപ്പുകളാണ് 100 mm മുതൽ 600 mm. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഈ ഒരു ഏരിയ ഒന്ന് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. 150 മുതൽ 750 mm വരെ എന്ന് പറയുമ്പോൾ കാസ്റ്റ് അയൺ സീവർ പൈപ്പിന്റെ ഒരു റേഞ്ച് ആണ്. 80 മുതൽ 600 mm AC ആസ്പെറ്റോ സിമെന്റ് പൈപ്പുകളുടെ റേഞ്ച്, 20 mm മുതൽ 315 PVC സീവർ പൈപ്പുകൾ, 100 mm മുതൽ 600 mm വരെ. 100 ഇവിടെ കൺഫ്യൂഷൻ വരരുത്, 80 100 600 ആണ് എന്നുള്ളത് അറിയാം. അപ്പം 80 600 ആണെങ്കിൽ AC, 100 600 ആണെങ്കിൽ അത് സ്റ്റോൺ വെയർ ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, അത് ഓർത്തിരിക്കാം. ഓക്കെ, ഇതിനകത്ത് കാസ്റ്റ് അയൺ മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പം കാസ്റ്റ് അയണുമായി ബന്ധപ്പെട്ട് 150 750 ആണെന്ന് ഓൾറെഡി പഠിച്ചു. കാസ്റ്റ് അയൺ നമ്മൾ ബെൽ ആൻഡ് സ്പീക്കറ്റ് ജോയിന്റുകൾ നമ്മൾ സാധാരണ നമ്മൾ അറിയാം. സോക്കറ്റ് ആൻഡ് സ്പീക്കറ്റ് ആണ് കാസ്റ്റ് അയൺ പൈപ്പുകൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടെ സീവറിലും യൂസ് ചെയ്യുന്നുണ്ടാവുക. അണ്ടർ ഹൈ പ്രഷർ, കാസ്റ്റ് അയണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഹൈ പ്രഷർ ഒക്കെ നമുക്ക് താങ്ങാൻ പറ്റും. ദെൻ when sewer line is to be laid in an exposed position or in suspension, ഈ പറഞ്ഞ ഇതിന് എക്സ്പോസ്ഡ് പൊസിഷൻ, അതായത് പുറത്തുകൂടിയൊക്കെ നമ്മൾ സാധാരണ കാസ്റ്റ് അയൺ പൈപ്പ് ഇങ്ങനെ പോകുന്ന കാണാറുണ്ട് അല്ലെ. അതുപോലെ തന്നെ നമ്മൾ അണ്ടർഗ്രൗണ്ട് നമ്മൾ ലേ ചെയ്യാറുണ്ട്. സാധാരണ ഈ പറഞ്ഞ ഹെവി ട്രാഫിക് ലോഡ്സിലൊക്കെയാണ്, അതായത് ഈ പറഞ്ഞ പ്രഷറുകളൊക്കെ കൂടുതൽ വരുന്ന ഏരിയയിലാണ് നമ്മൾ സാധാരണ കാസ്റ്റ് അയൺ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ജസ്റ്റ് നോർത്തിരുന്നാൽ മതി കാസ്റ്റ് അയണുമായി ബന്ധപ്പെട്ട്. അതായത് പ്രഷർ താങ്ങാനുള്ള കപ്പാസിറ്റി കൂടുതലാണ്. റേഞ്ച് 180 750 ആണ്. നോർമലി യൂസ് ചെയ്യുന്ന ആ ഒരു ജോയിന്റ് എന്ന് പറയുന്നത് ബെൽ ആൻഡ് സ്പീക്കറ്റ് ജോയിന്റ് ആണെന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, അണ്ടർ പ്രഷറിലൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇത്രയും കാര്യമാണ് അതുമായി ബന്ധപ്പെട്ടൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ദ AC സീവർ R. AC എന്ന് പറഞ്ഞാൽ ആസ്പെറ്റോ സിമെന്റ് COs R'. ഓപ്ഷൻ എ പറയുന്നത് ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, ലൈറ്റ് വെയിറ്റ് ആണ്. ആസ്പെറ്റോ സിമെന്റ് പൊതുവെ ലൈറ്റ് വെയിറ്റ് ആണ്. നോട്ട് സ്ട്രക്ചറലി സ്ട്രോങ് എന്ന് ഓപ്ഷൻ എ പറയുന്നുണ്ട്. അത് കറക്റ്റ് ആണോ? കറക്റ്റ് ആണ്. അല്ലെ, കറക്റ്റ് ആണ്. സ്ട്രക്ചറലി അത്ര സ്ട്രോങ് ഒന്നും അല്ല, പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള പ്രഷർ ഒന്നും അങ്ങനെ താങ്ങത്തില്ല ഇത് അധികം, അത് പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും. പിന്നെ ഇത് ഈ പറഞ്ഞ രീതിയിൽ എന്താണ് റിപ്പയർ ചെയ്യാനും പാടാണ് ഈ ആസ്പെറ്റോസ്. ദെൻ സസെപ്റ്റബിൾ ടു കൊറോഷൻ ബൈ സൾഫൈഡ് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ്. അത് കൊറോഷൻ അത് ശരിയാണ്. സൾഫ്യൂരിക് ആസിഡിന്റെ കാരണം അവിടെ എന്തുണ്ടാവും? കൊറോഷനൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഈ AC. നമ്മൾ സാധാരണ വിചാരിക്കും AC പൈപ്പിലൊക്കെ കൊറോഷൻ വരുമോ എന്നൊരു ഡൗട്ട് ഒക്കെ വരും അല്ലെ. അപ്പൊ ഈ പറയുന്ന ഇതിനകത്തോടെ പോകുന്ന സീവേജ് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം അസിഡിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു സെപ്റ്റിക് സീവേജ് ഒക്കെ അസിഡിക് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഈ പറയുന്ന ഒരു സസെപ്റ്റബിൾ ആണ്, അത് കൊറോഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം സൾഫ്യൂരിക് ആസിഡ് കാരണം ഉണ്ടാവുന്ന കൊറോഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത AC പൈപ്പില്, സിമെന്റ് പൈപ്പില്, ആസ്പെറ്റോ സിമെന്റ് പൈപ്പിൽ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഉത്തരം വരിക എന്ന് പറയുമ്പോൾ ഓൾ ഓഫ് ദി എബോവ് ആണ്. AC സീവർ പൈപ്പുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് അത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ആസ്പെറ്റോ സിമെന്റ് സീവറുമായി ബന്ധപ്പെട്ട് നമ്മൾ അഡീഷണൽ പോയിന്റ് ഒന്ന് മനസ്സിലാക്കേണ്ടത് അവിടെ യൂസ് ചെയ്യുന്ന ജോയിന്റ്. അപ്പൊ അത് സിംപ്ലക്സ് ജോയിന്റ് എന്ന് പറയുന്ന ജോയിന്റ് ആണ്. ഓൾറെഡി നമ്മൾ കണ്ടിരുന്നു സിംപ്ലക്സ് ജോയിന്റിന്റെ കാര്യം എന്താണെന്നുള്ളത്. അപ്പൊ സിംപ്ലക്സ് ജോയിന്റ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദ്യം വന്നാൽ അത് ആസ്പെറ്റോ സിമെന്റുമായി ബന്ധപ്പെട്ടാണ് സിംപ്ലക്സ് ജോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ബാക്കി നമ്മൾ ഓൾറെഡി പൈപ്പ് പഠിച്ചപ്പോൾ പറയുന്നത് ഈ പറഞ്ഞ ആസ്പെറ്റോ സിമെന്റ് എന്ന് പറയുമ്പോൾ സിമെന്റ്, സിലിക്ക, ആസ്പെറ്റോസ് ഫൈബറിന്റെ ഒരു കോമ്പിനേഷൻ ആണ് ആസ്പെറ്റോസ് പൈപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടുന്ന ഒരു മിക്സ്ചർ എന്ന് പറയുന്നത്. ലൈറ്റ് വെയിറ്റ് ആണെന്ന് ഓൾറെഡി നമ്മൾ കണ്ടു. സ്ട്രക്ചറലി അത്ര സ്ട്രോങ് ഒന്നും അല്ല അല്ലെ. ഈ പറഞ്ഞത് ലോഡ് വരുന്ന സമയത്ത് കംപ്രസീവ് ലോഡ് എന്താണ് ഈ പറയുന്ന കംപ്രസീവ് ലോഡൊക്കെ വന്നു കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, ഈ പറഞ്ഞ ഇതിൽ സ്ട്രക്ചറലി അത്ര സ്ട്രോങ് അല്ല എന്നുള്ളത് നോക്കിയിരുന്നാൽ മതി. പിന്നെ ഈ പറഞ്ഞ ഇതിൽ കൊറോഷൻ വരാൻ, സൾഫ്യൂരിക് ആസിഡ് കാരണം ഉണ്ടാവുന്ന കൊറോഷൻസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നോൺ കൊറോസീവ്നെസ് ടു മോസ്റ്റ് നാച്ചുറൽ സോയിൽ കണ്ടീഷൻ, ഈ പറഞ്ഞത് മോസ്റ്റ് നാച്ചുറൽ കണ്ടീഷനിലൊക്കെ നോൺ കൊറോസീവ് ആയിട്ടാണ് അത് ആക്ട് ചെയ്യുന്നതെങ്കിൽ തന്നെയും ഈ പറയുന്ന സൾഫ്യൂരിക് ആസിഡ് കാരണം ഉണ്ടാവുന്ന കൊറോഷനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ആസ്പെറ്റോ സിമെന്റിന്റെ റേഞ്ച് 80-600 ആണ് എന്നുള്ളത് ഓർത്തിരിക്കാം. പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞ ലോഡ് കാരണം ഉണ്ടാവുന്ന ഇമ്പാക്ട് ലോഡ് അല്ലെങ്കിൽ പ്രഷർ കാരണമൊക്കെ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ആസ്പെറ്റോ സിമെന്റ് സീവർ. ഓക്കെ,
In the conservancy system, the garbage, night soil are removed periodically at least once in dash. 24 hours. 24 hours. 24 മണിക്കൂറിനകത്ത് ഈ പറഞ്ഞ കൺസർവൻസി സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാത്ത ഒരു സിസ്റ്റം. പണ്ട് കാലങ്ങളിലൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് അല്ലെ. ഒരു ഓപ്പൺ പിറ്റിലേക്ക് കളക്ട് ചെയ്യുക, അവിടെ നിന്നും രാത്രി കാലങ്ങളിൽ ഈ ആൾക്കാർ വന്നിട്ട് മാനുവലി അത് എന്ത് ചെയ്യുന്നുണ്ടാവും, റിമൂവ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഓരോ ദിവസം 24 മണിക്കൂറിനുള്ളിൽ തന്നെ എന്ത് ചെയ്യാനുണ്ടാവും, നമ്മളുടെ ആ ഒരു സീവേജ് ഒക്കെ നമ്മൾ അൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. സോ അതാണ് ഈ കൺസർവൻസി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയിരുന്നില്ല ഈ കൺസർവൻസി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഓരോ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കാം. മറ്റൊരു ചോദ്യം, സീവർ ആർ ജനറലി ഡാഷ് ഇൻ ഷേപ്പ്. സീവേഴ്സ്, നമ്മൾ ഈ സീവേഴ്സ് ഒക്കെ ജനറലി എന്ത് ഷേപ്പിലാണ് കാണപ്പെടുന്നത്? ക്രോസ് സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗ് ജനറലി സർക്കുലർ. സർക്കുലർ. അത് ജനറലി എന്ന് പറയുമ്പോൾ അത് സർക്കിൾ. ഇതെല്ലാം ഓരോ ഷേപ്പാണ്. എഗ് ഷേപ്പ് ഉണ്ട് അല്ലെ, ഒബ്ലോയിഡൽ ഷേപ്പ് നമുക്കറിയാം, ഒബ്ലോയിഡൽ ഷേപ്പ് ഉണ്ടല്ലേ, താഴെ ഒരു മുട്ടയുടെ ഷേപ്പ് പോലുള്ള ഷേപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഹോഴ്സ് ഷൂ ഷേപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഹോഴ്സ് ഷൂ ഷേപ്പ് അവൈലബിൾ ആണ്. പിന്നെ ബോക്സ് ടൈപ്പ് അവൈലബിൾ, എല്ലാം അവൈലബിൾ ആണ്. പക്ഷെ ജനറലി നമ്മൾ ഏത് യൂസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്, അത് സർക്കുലർ സെക്ഷൻ ആണ്. ജനറലി നമ്മൾ യൂസ് ചെയ്യുന്ന സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സർക്കുലർ സെക്ഷൻ ആണെന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കുക. മറ്റൊരു ചോദ്യം, ദ മിനിമം വെലോസിറ്റി at which sewage should flow in a sewer pipe. The minimum velocity at which sewage should flow in a sewer pipe. അതിനെ വിളിക്കുന്ന പേരാണ് സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ മിനിമം വെലോസിറ്റി നമ്മൾ, അതായത് ഒരു സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി നമുക്ക് എപ്പോഴും നമ്മൾ സീവേജിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കണം. അതിന്റെ അല്ലെങ്കിൽ ആ സീവേജിന്റെ സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി എത്രയാണെന്ന് ചോദിച്ചാലും ഇത് ഉത്തരം തന്നെയാണ് വരിക. അപ്പൊ മിനിമം വെലോസിറ്റി അറ്റ് വിച്ച് സീവേജ് ഷുഡ് ഫ്ലോ ഇൻ എ സീവർ പൈപ്പ് എന്ന് പറയുന്നത് 2 to 3 meter per second ആണോ, 0.1 to 0.5 meter per second ആണോ, 0.6 to 0.9 meter per second ആണോ, 1.5 to 2 meter per second ആണോ? 0.6 to 0.9. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആണ്. അപ്പൊ അതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റൻ ആണ് ഇതൊക്കെ. അപ്പൊ ഇതൊന്നും നമുക്ക് കളയാതിരിക്കാൻ പറ്റൂല. അപ്പൊ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് പറഞ്ഞേ പറ്റുള്ളൂ. ദാറ്റ് ഇസ് 0.6 to 0.9 meter per second ആണ്. 0.6 to 0.9 meter per second ആണ് നമ്മുടെ സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി ഓഫ് സീവേജ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അത് മിനിമം വെലോസിറ്റി നമ്മുടെ ആ ഒരു പൈപ്പിലൂടെ, സീവേജ് പൈപ്പിൽ ആ സീവേജിനകത്ത് പോകുന്നുണ്ടാവും. സോ അതിനെയാണ് നമ്മൾ സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി എന്ന് പറയുന്നത്. അതിന്റെ വെലോസിറ്റിയുടെ റേഞ്ച് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എത്രയാണ്, 0.6 to 0.9 meter per second ആണ് ഒരു നമ്മൾ സീവേജിനകത്തൂടെ നമ്മളൊരു സെൽഫ് ക്ലെൻസിങ് വെലോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ളത് മിനിമം. ഓക്കെ, അത് ഓർത്തിരിക്കാം. മറ്റൊരു ചോദ്യം, വിച്ച് സീവർ റെസിസ്റ്റ് സൾഫൈഡ് കൊറോഷൻ? നേരത്തെ നമ്മൾ ആസ്ബറ്റോ സിമെന്റ് പറഞ്ഞിരുന്നു, അവിടെ സൾഫൈഡ് അല്ലെങ്കിൽ സൾഫ്യൂരിക് ആസിഡ് കാരണം ഉണ്ടാവുന്ന എന്താണ് കൊറോഷൻ അവിടെ വരുന്നുണ്ടാവും. ഈ പറയുന്ന രീതിയിൽ സൾഫൈഡ് കൊറോഷൻ റെസിസ്റ്റ് ചെയ്യുന്ന പൈപ്പ് ഏതാണ്, സീവർ പൈപ്പ് ഏതാണെന്നുള്ളതാണ് ചോദ്യം. അത് ബ്രിക്ക് സീവർ ഏതാണ്? സംശയം വേണ്ട, ലെഡ് സീവറിന്റെ ഒരു പ്രത്യേകത തന്നെയാണ് അത്. ഈ പറയുന്ന സാധാരണ നമ്മൾ ഈ ലെഡ് പൈപ്പുകൾ നമ്മൾ എവിടെ യൂസ് ചെയ്യാം? ലെഡ് പൈപ്പുകൾ നമ്മൾ എവിടെ യൂസ് ചെയ്യുന്നത്? വേസ്റ്റ് വാട്ടർ പോകാൻ, നമ്മുടെ സാനിറ്ററി അല്ലെങ്കിൽ സാനിറ്ററി വർക്കുകൾക്കാണ്. സാനിറ്ററി വർക്കുകൾക്കാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ടാവുക? ലെഡ് പൈപ്പും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അല്ലെങ്കിൽ സോയിൽ പൈപ്പ് അല്ലെങ്കിൽ സാനിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പൊതുവെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക? ഇത്തരത്തില് ലെഡ് പൈപ്പുകൾ സാധാരണ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ലെഡ് പൈപ്പ് അല്ലെങ്കിൽ കോപ്പർ പൈപ്പ് മറ്റ് എവിടെയെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ? ലെഡ് പൈപ്പ് യൂസ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ കണ്ടിരുന്നല്ലോ, ഗൂസ് നെക്കിനകത്ത് അല്ലെ. ഗൂസ് നെക്കിനകത്ത് നമ്മൾ ലെഡ് അല്ലെങ്കിൽ കോപ്പർ യൂസ് ചെയ്യാം കേട്ടോ. ഗൂസ് നെക്ക് പൈപ്പ് കണ്ടിരുന്നില്ല നമ്മള്? ഇങ്ങനെ പൈപ്പ് കണ്ടിരുന്നല്ലേ? ഓർക്കുന്നുണ്ടോ ഗൂസ് നെക്ക് പൈപ്പ് കണ്ടത്? എവിടെയായിരുന്നു? അതെ, സർവീസ് കണക്ഷനുമായി ബന്ധപ്പെട്ട്, ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ, ഇത് നിർബന്ധമൊന്നുമില്ല, ഈ ഗൂസ് നെക്ക് വെക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞ ഗൂസ് നെക്ക് ഒരു എക്സ്പാൻഷൻ ജോയിന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഈ പറഞ്ഞ രീതിയിൽ പ്രഷർ കൂടുന്നതനുസരിച്ച് ഇതിനകത്ത് ചെറിയ വേരിയേഷൻസ് ഒക്കെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ മെയിൻ ആയിട്ട് ലെഡ് അല്ലെങ്കിൽ കോപ്പർ പൈപ്പാണ് നമ്മൾ സാധാരണ ഈ ഗൂസ് നെക്ക് പൈപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ടാവും. ഇതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, പക്ഷെ ചിലപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇത് ചോദിക്കാം. ഈ പറഞ്ഞ ഗൂസ് നെക്കുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ വേണമെങ്കിൽ വരാം. ഓക്കെ, അപ്പൊ അതൊരു ജോയിന്റ് ആണ്, എക്സ്പാൻഷൻ ടൈപ്പ് ജോയിന്റിനകത്ത് വരുന്ന ജോയിന്റ് കൂടിയാണ് ഈ പറഞ്ഞ ഗൂസ് നെക്ക് ജോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതും അങ്ങനെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ എടുത്തൊന്നും പറയുന്നില്ല, പക്ഷെ മറ്റു ചില ബുക്കുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പൊ അതുകൂടെ ഓർത്തിരുന്നാൽ മതി, ഈ പറഞ്ഞ ഗൂസ് നെക്ക് എക്സ്പാൻഷൻ ജോയിന്റ് അല്ലെങ്കിൽ ഗൂസ് നെക്ക് പൈപ്പിന്റെ പ്രത്യേകത. ഓക്കെ, ഓർത്തിരുന്നാൽ മതി. ലെഡ് അല്ലെങ്കിൽ കോപ്പർ വെച്ചാണ് സാധാരണ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് നമ്മൾ ലെഡ് പൈപ്പുമായി ബന്ധപ്പെട്ട്. അപ്പൊ ലെഡ് സീവറിന്റെ പ്രത്യേകത അത് സൾഫൈഡ് കൊറോഷൻ റെസിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഹൗ മെനി സെറ്റ്സ് ഓഫ് സീവേഴ്സ് ആർ പ്രൊവൈഡ് ഇൻ എ സെപ്പറേറ്റ് സിസ്റ്റം? സെപ്പറേറ്റ് സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? DWF-ഉം അതുപോലെ തന്നെ വെറ്റ് വെതർ ഫ്ലോയും വേറെ വേറെ പൈപ്പുകളിലായിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക. അപ്പൊ എത്ര സെറ്റ് ഉണ്ടാവും? 2 സെറ്റ് പൈപ്പുകളായിരിക്കും അവിടെ ഉണ്ടാവുക. സംശയമില്ലല്ലോ.
രണ്ട്. അപ്പൊ how many sets of siever are provided in a separate എന്ന് പറയുമ്പോൾ അവിടെ 2 സെറ്റ് പിക്കുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പൊ മെയിൻ ആയിട്ട് കുറച്ച് നമ്മളുടെ ആ ഒരു ഏരിയ ഡ്രെയിനേജ് സിസ്റ്റം അല്ലെങ്കിൽ സാനിറ്ററി സിസ്റ്റവുമായി ബന്ധപ്പെട്ട് സാനിറ്ററി എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് മെയിൻ ആയിട്ടുള്ള കുറെ ഏരിയ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ അതിനകത്ത് കുറെ ഇമ്പോർട്ടന്റ് ഏരിയ എന്ന് പറയുമ്പോൾ സെപ്റ്റിക് ടാങ്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ സെപ്റ്റിക് ടാങ്കിന്റെ IS കോഡ് എത്രയാണ്? സെപ്റ്റിക് ടാങ്ക് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. സെപ്റ്റിക് ടാങ്ക് ഓർത്തിരിക്കേണ്ടതാണ്, അതുകൊണ്ട് പറയുന്നത്. സെപ്റ്റിക് ടാങ്ക് ഇൻസ്റ്റാൾ ചെയ്യണം. അതിന്റെ IS കോഡ് എത്രയാണെന്ന് നോക്കുന്നുണ്ടോ? IS കോഡ് ഫോർ ഫിറ്റിംഗ് അല്ലെങ്കിൽ എന്താണ് ഫിറ്റിംഗ് ഓഫ് 2470. 2470. അപ്പൊ സെപ്റ്റിക് ടാങ്ക് അതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാട്ടർ ക്ലോസറ്റോ 2556 കേട്ടോ. 2556 നോർത്ത് ചെയ്താൽ മതി. സെപ്റ്റിക് ടാങ്ക് 2470. സെപ്റ്റിക് ടാങ്ക് വാട്ടർ ക്ലോസറ്റ്, നമ്മുടെ ക്ലോസറ്റ് ഉണ്ടല്ലോ, ക്ലോസറ്റിന്റെ ഒക്കെ സ്റ്റാൻഡേർഡ് 2556. ഇത് പാർട്ട് 4 എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. 2556 വരും. അത് ഈ പറഞ്ഞ സോയിൽ ഫിറ്റിംഗ്സുമായി ബന്ധപ്പെട്ടാണ് ഈ 2556 വരുന്നത്. അതിനകത്ത് പാർട്ട് 1 പാർട്ട് 2 അങ്ങനൊന്നും ചോദിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉണ്ടോ? പാർട്ട് 1 പാർട്ട് 4 എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഉണ്ട്. പാർട്ട് 1 ഉണ്ട്. ഈ വാട്ടർ ക്ലോസറ്റ് തന്നെ ഇന്ത്യൻ ഉണ്ട്, യൂറോപ്യൻ ഉണ്ട്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പൊ അതിനകത്ത് തന്നെ മെയിൻ ആയിട്ട് സോയിൽ കണക്ഷന്റെ ബേസിക് സ്റ്റാൻഡേർഡ് ആണ് 2556. അതായത് സോയിൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ സെപ്റ്റിക് അല്ലെങ്കിൽ സോയിൽ സീവേജ് ഒക്കെ ഉണ്ടല്ലോ. അത് തന്നെ ബ്ലാക്ക് വാട്ടർ കൊണ്ടുപോകുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പൈപ്പുകളുടെ ബേസിക് സ്റ്റാൻഡേർഡ് ആണ് 2556. അതിനകത്ത് തന്നെ ഉള്ളതാണ് ഈ പറഞ്ഞ പാർട്ട് 1 പാർട്ട് 2 പാർട്ട് 3 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനകത്ത് ഈ പറഞ്ഞ വാട്ടർ ക്ലോസറ്റ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് വാട്ടർ ക്ലോസറ്റ് അല്ലെങ്കിൽ യൂറിനൽസ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ ബേസിക്കലി വരുന്നത് 2556 ആണ്. അതിനകത്ത് പാർട്ട് 1 പാർട്ട് 2 പാർട്ട് 3 എന്നൊക്കെ പറഞ്ഞാണ് കൊടുക്കുന്നത്. അപ്പൊ ബേസിക് ആയിട്ട് നമുക്ക് ആ ഒരു 2556 മെയിൻ ആയിട്ട് സോയിൽ കണക്ഷൻസ്, സോയിൽ പൈപ്സ്, സോയിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. അത് ഇമ്പോർട്ടന്റ് ആണ്. സെപ്റ്റിക് ടാങ്ക് 2470 ആണ്. ഇത് രണ്ടും കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഓക്കെ, താങ്ക് യു.